This Malayalam poem, entitled Navinu Kadinyan, meaning a bridle for the tongue, explains the importance of controlling our tongue, lest our words may hurt others. This is based on the Epistle of James, chapter 3 in the Bible. നോമ്പ് വരുമ്പോൾ പ്രാർത്ഥനയും കൂടെ ഉപവാസവുമുണ്ട്, മത്സ്യവും മാംസവും വർജിക്കും, കുമ്പിട്ടർത്ഥന ചെയ്തിടും. കഠിനവ്രതങ്ങൾ നോറ്റാലും സ്നേഹമതില്ലേലെന്തു ഗുണം, നാവിനെ നിയന്ത്രിച്ചിടാത്തോൻ നോമ്പതു പാഴായി നോക്കുന്നു. ഏറ്റവും വലിയൊരു കപ്പലതും ചെറിയൊരു ചുക്കാനതിനാലെ, കപ്പിത്താൻ തൻ ഹിതമതുപോൽ നിയന്ത്രിക്കപ്പെട്ടിടുന്നു. ശക്തരതാകും കുതിരകളെ ചെറിയൊരു കടിഞ്ഞാണതിനാലെ, തൻ വരുതിക്കു വരുത്തുന്നു കുതിരക്കാരനും അതുപോലെ. വലിയൊരു കാടതു ചുട്ടിടാൻ ചെറിയൊരു തീപ്പൊരി മതിയാകും, നമ്മുടെ നാവുകളും അതുപോൽ ദഹിപ്പിക്കാനും പ്രാപ്തമതേ. പക്ഷിമൃഗാദികളെ മനുജൻ മെരുക്കി വരുതിയിലാക്കുന്നു, നമ്മുടെ നാവതിനെ മെരുക്കാൻ ഏറ്റം കഠിനമതാകുന്നു. നാവുകളാൽ സ്തുതി പാടുന്നു, അതിനാൽ ശാപവുമേറ്റുന്നു, ഏകമതാമുറവയിൽ നിന്നും വരുമോ കയ്പും മധുരമതും. അത്തിതരില്ല ഒലിവുപഴം, മുന്തിരിയിൽ നിന്നത്തിയതും, ഇല്ലതരില്ല ഉപ്പുറവ, മധുരം കിനിഞ്ഞിടും ജലവും. വാക്കിൽ തെറ്റിപ്പോകാതെ നാവിനു കടിഞ്ഞാണേകിടുക, അങ്ങനെ സൽഗുണപൂർത്തിയതാൽ നമ്മെ തന്നെ സൂക്ഷിക്കാം.